നമ്മൾ ഇന്ന് ഗോതമ്പ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഗോതമ്പ് പൊടി നമ്മളൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാരയും ഏലക്കയും കൂടെ ഇട്ട് പൊടിച്ചതാട്ടോ. അപ്പം ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചാൽ 2 ഗ്ലാസ്സിനാണ് എടുത്തത് കേട്ടോ. 2 ഗ്ലാസ് നിറച്ച് ഗോതമ്പ് പൊടിയും പിന്നെ അതേ അളവിൽ പഞ്ചസാര 1.5 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാരയും 2 ഏലക്കയും കൂടി ഇട്ട് പൊടിച്ചതാണ്. അപ്പോൾ നമ്മളിത് ഗോതമ്പ് പൊടിക്കകത്തോട്ട് ചേർക്കുക. നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളവിടെ 1 സ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാത്ത 1 കപ്പ് പാല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ നല്ലതുപോലെ കട്ടയില്ലാതെ കലക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാറ്റർ ശരിയായിട്ടുണ്ട്. നമുക്കിതിൽ പാത്രത്തേക്ക് മാറ്റാം. ഒരു ചായപാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ ചായപാത്രത്തിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതിനകത്തോട്ട് മണമില്ലാത്ത എണ്ണയാണ് നമുക്ക് ഈ കേക്കിൻ്റെ ബാറ്ററിലും ചേർക്കേണ്ടത്. നമ്മുടെ ഈ ചായപാത്രത്തിലും ചേർക്കണം. അപ്പം നമ്മൾ സൺഫ്ലവറാണ് ഇതിൽ ചേർത്തേക്കുന്നത്. നമുക്കിനി ഈ സൺഫ്ലവർ ഓയിൽ ഇതിൽ ഒഴിച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് തരാം. ഞാനത് കുറച്ച് എണ്ണ ഒഴിച്ചിരിക്കുകയാണ്. ഈ എണ്ണയൊന്ന് നമുക്ക് എല്ലായിടും ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ ഇടുകയാണ്. എന്നിട്ട് ഇതൊന്ന് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്യിക്കണം. ഇങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് നമ്മുടെ ബാറ്റർ. ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ എപ്പോഴും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ പകുതി വെച്ചിട്ടാണ് ഒഴിച്ചേക്കുന്നത്. നമ്മളിത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ബബിൾസ് കളയാം. നമ്മളിതൊന്ന് കലക്കി നോക്കുക. എയർ ഒന്ന് കളയുക. ഇനി ഇങ്ങനെ തട്ടി എയർ ബബിൾസ് കളയുക. നമ്മൾ ഈ പാനാണ് വെക്കുന്നത് കേട്ടോ. ഇത് നല്ലതുപോലെ ചൂടായി കഴിഞ്ഞിട്ട് വേണം, 5 മിനിറ്റ് ചൂടായിട്ട് വേണം നമ്മൾ നമ്മുടെ ഇത് അങ്ങോട്ട് വെക്കാൻ.